അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയ സഹോദര സഹോദരിമാരെ, കുട്ടികളെയും മുതിർന്നവരെയും ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് കഫക്കെട്ട്. കോൾഡ് വരുമ്പോഴാണ് പലരെയും ഈ പ്രശ്നം ബാധിക്കുന്നത്. കഫക്കെട്ട് നേരത്തെ തന്നെ ചികിത്സിച്ചു മാറ്റിയില്ലെങ്കിൽ നെഞ്ചിൽ അണുബാധയുണ്ടാകാനും മറ്റും സാധ്യത വളരെ കൂടുതലാണ്. കഫം കൂടുതലായാൽ അത് ശ്വാസം മുട്ടി, നെഞ്ചുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാവുകയും ചെയ്യും. അലർജിയും അണുബാധയുമാണ് 90% ചുമക്കും കഫക്കെട്ടിനും കാരണം. ചുമ, പനി, ശ്വാസം മുട്ടൽ തുടങ്ങിയവയാണ് കഫക്കെട്ടിന്റെ പ്രധാന ലക്ഷണങ്ങൾ. കഫക്കെട്ട്, ചുമ എന്നിവ വേരോടെ പറിച്ചു കളയാൻ സഹായിക്കുന്ന ഒരു ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം. ആർക്കും ഈ മരുന്ന് വീട്ടിൽ ഉണ്ടാക്കാം. 2 കഷ്ണം ഇഞ്ചിയും അല്പം വെളുത്തുള്ളിയും എടുക്കുക. 2 കഷ്ണം ഇഞ്ചിയും അല്പം വെളുത്തുള്ളിയും എടുക്കുക. അത് രണ്ടും ഒരുമിച്ച് നല്ലവണ്ണം ചതക്കുക. ശേഷം 1-2 ചെറുനാരങ്ങ ചെറുതാക്കി അരിഞ്ഞു അതിലേക്ക് ഇടുക. ശേഷം ഇവ 3 കൂടി, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുനാരങ്ങയും 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ടു നന്നായി തിളപ്പിച്ച് 1 ഗ്ലാസ് വെള്ളമാകുന്ന രൂപത്തിൽ മാറ്റിയെടുക്കുക. ഈ മരുന്ന് കഴിച്ചാൽ എല്ലാവിധ കഫക്കെട്ടും ചുമയും എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. ഇത് പറഞ്ഞുകൊടുത്ത് ധാരാളം ആളുകളുടെ കഫക്കെട്ട് മാറിയതായി അനുഭവം എനിക്കുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ രോഗങ്ങളും അല്ലാഹു നമുക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.